നമസ്കാരം, ഞാൻ ഡോക്ടർ വരുൺ വിനായക്, അഷ്ടാംഗം ആയുർവേദ ചികിത്സാലയം വേണ്ട വിദ്യാപീഠം രചന ശരീരം വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നാളികേര വെള്ളത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് അഷ്ടാംഗഹൃദയം എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, സൂത്രസ്ഥാനത്തിൽ ജലവർഗങ്ങളൊക്കെ പറയുന്ന ഭാഗത്ത്. നമുക്കറിയാം, നമുക്ക് ജലം എന്ന് പറയുന്നത് അല്ലെങ്കിൽ വെള്ളം നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ ഒരു 60% അല്ലെങ്കിൽ ഒരു 70% ബോഡി വെയ്റ്റിൽ മൊത്തം വെള്ളമാണുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയുടെ കാര്യം എടുക്കുകയാണെങ്കിലും 3/4 വെള്ളം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഈ വെള്ളങ്ങളൊക്കെ പല വിധത്തിലുണ്ട്. ഇപ്പോൾ മഴവെള്ളമുണ്ട്, അതുപോലെ കിണറ്റിലുള്ള വെള്ളമുണ്ട്, അതുപോലെ പുഴയിലും അരുവികളിലും കടലിലും ഒക്കെ വെള്ളമാണ് അല്ലേ. അപ്പോൾ അതിന് ഓരോന്നിനും ഓരോ വിധത്തിലുള്ള ഉപയോഗങ്ങളുമുണ്ട്. കടൽ വെള്ളം ആരും കുടിക്കാൻ ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ പറയുന്ന പല തരത്തിലും കിട്ടുന്ന വെള്ളങ്ങളിൽ പെട്ട ഒന്നാണ് തേങ്ങാ വെള്ളം. അതായത് നമ്മൾ തേങ്ങ ഉടച്ച് വിളഞ്ഞ നല്ല വിളവെത്തിയ ഒരു തേങ്ങ ഉടച്ച് കളയുമ്പോൾ അതിൽ നിന്നും പോകുന്ന വെള്ളം അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കാണുന്ന വെള്ളം, അതിനെയാണ് തേങ്ങാവെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ അഷ്ടാംഗഹൃദയത്തിൽ തേങ്ങാവെള്ളത്തിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്: നാളികേരോദകം സ്നിഗ്ധം സ്വാദു വൃഷ്യം ഹിമം ലഘു തൃഷ്ണ പിത്താനിലഹരം ദീപനം വസ്തിശോധനം. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞതെല്ലാം ഓരോരോ ഗുണങ്ങളാണ്. അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് നമുക്കൊന്നും കൂടി നോക്കാം. അപ്പോൾ ആദ്യം പറഞ്ഞത് സ്നിഗ്ധത എന്ന് പറഞ്ഞൊരു ഗുണമാണ്. അപ്പോൾ സ്നിഗ്ധത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ഡോറിൻ്റെ ഹിഞ്ചസ് അല്ലെങ്കിൽ വിയാവൂരി എന്നൊക്കെ പറയുന്ന സാധനം, അത് വല്ലാണ്ട് ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ടുള്ള ഫങ്ഷൻ ചെയ്യില്ല അല്ലേ, അതിൻ്റെ മൊബിലിറ്റി കുറയും. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യുക, എന്തെങ്കിലും എണ്ണയോ ഓയിലോ ഗ്രീസോ അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കും. അപ്പോൾ എണ്ണമയുള്ള സാധനങ്ങൾ, അതിനെയാണ് സ്നിഗ്ധമായവ എന്ന് പറയുക. അതിപ്പോൾ അത് നമ്മുടെ ശരീരത്തിലുള്ള രൂക്ഷത അല്ലെങ്കിൽ ഡ്രൈനെസ്സിനെ ഇല്ലാതെയാക്കും. അടുത്ത ക്വാളിറ്റി എന്ന് പറയുന്നത് സ്വാദ്, അതായത് നമ്മുടെ നാവ് കൊണ്ട് നമുക്ക് രുചിക്കാൻ പറ്റുന്ന ഒരു 5-6 തരം രസങ്ങളുണ്ട് അല്ലെങ്കിൽ സ്വാദുകളുണ്ട്. ഓക്കെ, അതിലാദ്യം പറയുന്നതാണ് മധുരരസം. അപ്പോൾ ഈ തേങ്ങാവെള്ളത്തിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് ചെറിയൊരു മധുരസ്വഭാവം ഉള്ളതാണ്. അടുത്തതായിട്ട് നമ്മൾ പറഞ്ഞത് വൃഷ്യം എന്ന് പറഞ്ഞൊരു ക്വാളിറ്റിയാണ്. അപ്പോൾ വൃഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ പലവിധ ബലം, അതായത് അല്ലെങ്കിൽ ശേഷി, കാര്യപ്രാപ്തി എന്നൊക്കെ പറയും. അപ്പോൾ അതിൽ ഈ ലൈംഗികമായ ശേഷിയും കൂടിയും ഉൾപ്പെടുത്താം, എഫ്രോഡൈസിയാക്ക് എന്നൊക്കെ പറയാം. ഓക്കെ, അങ്ങനെയുള്ള എല്ലാ ബലങ്ങളെയും വർദ്ധിപ്പിക്കാനുള്ള കഴിവുണ്ട്. അടുത്ത ക്വാളിറ്റീസ് എന്ന് പറയുന്നത് ഹിമം ലഘു എന്നുള്ളവയാണ്. ഹിമം എന്ന് പറഞ്ഞാൽ എപ്പോഴും തണുത്ത സ്വഭാവം, അതായത് ഇപ്പോൾ നമ്മൾ ഈ തണുത്ത വെള്ളം കുടിക്കുക അല്ലെങ്കിൽ തണുത്ത എന്തെങ്കിലും സാധനങ്ങൾ കഴിക്കുക എന്നൊക്കെ പറയില്ലേ, അത് തന്നെ നാച്ചുറലായിട്ട് തണുപ്പിച്ചതാണെങ്കിൽ, ഇപ്പോൾ ഒരു കുടത്തിൽ വെച്ചിട്ട് തണുപ്പിച്ച സാധനം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സുഖം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിനുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് അത് എന്താക്കി മാറ്റുന്നു ശരീരത്തിൽ എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ശീതം അല്ലെങ്കിൽ ഹിമം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊരു തണുപ്പിക്കുന്ന, ശരീരത്തിൻ്റെ ഊഷ്മാവിനെ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു തരം ക്വാളിറ്റി ഉണ്ട്. അതാണ് ഈ ഹിമം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ലഘുത്വം, ഇപ്പോൾ നമ്മൾ ചില ആഹാരങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഭാരമായിട്ട് തോന്നും, ഹെവി ആയിപ്പോയി ഫുഡ് എന്നൊക്കെ പറയും ഇല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ദഹിക്കാൻ ഭയങ്കര പ്രയാസം വേണ്ട അല്ലെങ്കിൽ ശരീരത്തിന് ഒരുപാട് ആയാസം എടുത്തിട്ട് ദഹിപ്പിക്കേണ്ടി വരുന്നതായ അങ്ങനെ ഉള്ള സ്വഭാവം തന്നെ ഇല്ല, വളരെ ലഘുവാണ്, എളുപ്പത്തിൽ ദഹിച്ചു പോകുന്നതാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തായിട്ട് തൃഷ്ണ പിത്താനിലഹരം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തൃഷ്ണ എന്ന് പറഞ്ഞാൽ ദാഹം, നമ്മുടെ നമുക്ക് വെള്ളമൊക്കെ ദാഹിക്കും അല്ലേ. അപ്പോൾ ദാഹം എന്ന് പറയുന്ന നമുക്കൊരു ഫീലിംഗ് ഉണ്ട്. അപ്പോൾ അതിനെ മാറ്റാൻ കഴിവുള്ളതാണ് അല്ലെങ്കിൽ ദാഹത്തെ ശമിപ്പിക്കുന്നതാണ് തേങ്ങാവെള്ളം. അതുപോലെ തന്നെ പിത്താനിലാഹാരം, അതായത് പിത്തദോഷത്തെയും വാതദോഷത്തെയും, പിത്തം കൊണ്ട് നമുക്ക് ശരീരത്തിന് വല്ലാണ്ട് ചൂട് കൂടുക, വിയർക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. വാദം കൊണ്ടാണെങ്കിൽ ക്ഷീണം ഉണ്ടാവുക, അതുപോലെ തന്നെ ഡ്രൈനെസ് ഉണ്ടാവുക, ഈ ആകെ ഉണങ്ങിയൊരവസ്ഥ ഉണ്ടാവുക, അതൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ഡീഹൈഡ്രേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ രണ്ട് അവസ്ഥകളെയും, ചൂട് അല്ലെങ്കിൽ അങ്ങനെയുള്ളതിനും ദാഹം പോലെയുള്ളതിനും, അതുപോലെ തന്നെ രൂക്ഷതയും അല്ലെങ്കിൽ ഡ്രൈനെസ്സിനെയും ഒക്കെ മാറ്റാൻ സഹായിക്കുന്നതാണ് തേങ്ങാവെള്ളം.
അടുത്തായിട്ട് ദീപനം, വസ്തിശോധനം, അങ്ങനെ രണ്ട് ഗുണങ്ങൾ കൂടി പറയുന്നുണ്ട്. അപ്പോൾ ദീപനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ദഹന വ്യവസ്ഥയുടെ കഴിവുകളെ അല്ലെങ്കിൽ ദഹിപ്പിക്കാനുള്ള ശക്തിയെ എല്ലാം കൂട്ടാൻ ഉതകുന്ന അല്ലെങ്കിൽ അതിന് പ്രാപ്തിയുള്ളതാണ് എന്ത് തേങ്ങാ വെള്ളം. അതാണ് ദീപനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ വസ്തിശോധനം എന്നും കൂടിയും പറയുന്നുണ്ട്. വസ്തിശോധനം എന്ന് പറയുന്നത് നമ്മുടെ മൂത്രസഞ്ചി, അതിൽ കെട്ടിക്കിടക്കുന്നതായ മൂത്രം സുഖമായിട്ട് ഒഴിച്ചു കളയാൻ അല്ലെങ്കിൽ അതിനെ മൂത്രം കൃത്യമായിട്ട് ഒഴിഞ്ഞു പോവാൻ ഒക്കെ സഹായിക്കുന്നതും കൂടിയാണ് തേങ്ങാവെള്ളം. ശാസ്ത്രത്തിൽ ഈ പറയുന്ന കാര്യങ്ങളല്ലാതെ നമുക്ക് ഇതിനെ പൊതുവെ എടുത്തു നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇതിൽ അടങ്ങിയിട്ടുള്ള ചേരുവകളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ ചെറിയ അളവിൽ നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് കാണാൻ പറ്റും ഷുഗർ ഫോമിൽ. അതുപോലെ ഇത് ഒരു പൊട്ടാസ്യം, സോഡിയം, മഗ്നീഷ്യം അങ്ങനെയുള്ള കുറേ കണ്ടൻസ് ഉണ്ട്. പക്ഷെ അതിൽ തന്നെ പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെ കൂടിയും സോഡിയത്തിൻ്റെ അളവ് കുറഞ്ഞും കാണാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ചെറിയ അളവിൽ കാർബോഹൈഡ്രേറ്റ്സും വലിയ അളവിൽ ഇലക്ട്രോളൈറ്റ്സും വെള്ളം കൂടി ചേർന്നതാണ് തേങ്ങാവെള്ളം എന്ന് നമുക്ക് പറയാം. ഈ കായികമായി വലിയ അധ്വാനമുള്ള പണികൾ ചെയ്യുക, അതായത് കായിക താരങ്ങളൊക്കെ ചെയ്യുന്ന പോലെയുള്ള പ്രവൃത്തികൾ ചെയ്യുക, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള മദ്യപാനം കൊണ്ട് ഉണ്ടാവുന്ന അവസ്ഥ അല്ലെങ്കിൽ പിറ്റേ ദിവസം ഉണ്ടാവുന്ന ഹാങ് ഓവർ അല്ലെങ്കിൽ മോർണിംഗ് സിക്നസ് എന്നൊക്കെ പറയുന്ന പോലെയുള്ള അവസ്ഥ, ഇങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ ശരീരം ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നത് ഡീഹൈഡ്രേഷൻ അതുപോലെ തന്നെ ഇലക്ട്രോളൈറ്റിക് ഇംബാലൻസ് ഈ രണ്ട് അവസ്ഥകളുമാണ്. അതായത് ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് വല്ലാണ്ട് കുറഞ്ഞു പോകുന്നതിനെയാണ് ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. ഇലക്ട്രോളൈറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം, കാൽസ്യം തുടങ്ങിയ സംഭവങ്ങൾ ശരീരത്തിൽ വല്ലാണ്ട് അളവിൽ വ്യത്യാസം വരിക അല്ലെങ്കിൽ അതിനെ ഒരു സമ അവസ്ഥ ഉണ്ട്, അതിൽ നിന്ന് വ്യതിയാനം വരിക, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെയും ഓവർകം ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ പ്രതിവിധി എന്നോണം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, സുലഭമായി കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന ഒരു സാധനമാണ് തേങ്ങാവെള്ളം. അതുകൊണ്ട് ഇതിനങ്ങനെ പാഴാക്കി കളയരുത്, പകരം ഒരു എനർജി ഡ്രിങ്ക് എന്നുള്ള നിലയ്ക്ക് വരെ നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ഗുണങ്ങളുള്ള ഒരു സാധനമാണ്. ഏഷ്യയിലെ പല കൺട്രികളിലും തേങ്ങ വളരെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ശ്രീലങ്ക, ഫിലിപ്പീൻസ്, തായ്ലൻഡ് തുടങ്ങിയ മലേഷ്യ തുടങ്ങിയ കൺട്രികളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. മലയാളിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് തേങ്ങ അല്ലെങ്കിൽ തേങ്ങയുടെ ഉപയോഗം, അല്ലേ? അപ്പോൾ എല്ലാ വീട്ടിലും തേങ്ങ ഉപയോഗിക്കും. അതിൻ്റെ വെള്ളം സാധാരണഗതിയിൽ ആരും ഉപയോഗിക്കാറില്ല, അത് വെറുതെ പാഴാക്കി കളയുകയാണ് പതിവുള്ളത്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് ഈ എനർജി ഡ്രിങ്ക് പോലെയൊക്കെയുള്ള ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അത് കർഷകർക്കും കൂടി ഒരു കൈത്താങ്ങാവുന്നതിൽ എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ നമ്മൾ ദൂരയാത്രകളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് നേരം കണ്ടിന്യൂസ് ആയിട്ടൊക്കെ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രശ്നമാണ് ഡീഹൈഡ്രേഷൻ അങ്ങനെയുള്ള അവസ്ഥകളിൽ. അതുപോലെ തന്നെ ശരീരത്തിൽ ഇപ്പോൾ ഗർഭാവസ്ഥയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ശരീരത്തിൽ സ്ട്രെച്ച് മാർക്കുകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ വെള്ളം പുളിപ്പിക്കാൻ വയ്ക്കുക, എന്നിട്ട് അതെടുത്ത് തേക്കുക. അത് സ്ട്രെച്ച് മാർക്കിൻ്റെ ആ പാടുകളൊക്കെ മാറാൻ നല്ലതാണ്. പിന്നെ മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങൾ, ഇപ്പോൾ കല്ലുണ്ടാവുക അല്ലെങ്കിൽ യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവുക, അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ മൂത്രം നന്നായി ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് തേങ്ങാവെള്ളം ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇളനീരും ആ കാര്യത്തിൽ, അതായത് മൂപ്പെത്താത്ത തേങ്ങയുടെ വെള്ളം, അതിനെ നമ്മൾ ഇളനീര് എന്നാണ് പറയുക, അല്ലെങ്കിൽ ടെൻഡർ കോക്കനട്ട് വാട്ടർ എന്ന് പറയും. അപ്പോൾ അതിനെ അതിന് കുറച്ചും കൂടിയും മൂത്രളമായ സ്വഭാവം, അതായത് മൂത്രം ഒഴിച്ചു കളയാനുള്ള അല്ലെങ്കിൽ നമ്മുടെ മൂത്രസഞ്ചിയെ ശുദ്ധീകരിക്കാനുള്ള കഴിവ് കുറച്ചും കൂടിയും കൂടുതലുണ്ട്. അതുപോലെ അതിന് മധുരം തേങ്ങാവെള്ളത്തിനേക്കാളും കുറച്ചും കൂടിയും കൂടും. അത് മൂപ്പെത്താത്ത പ്രായത്തിലുള്ളതായതുകൊണ്ടാണ്. ഇപ്പോൾ തേങ്ങാവെള്ളം നമ്മൾ വെറുതെ പാഴാക്കി കളയരുത്. നമുക്കത് കിച്ചണിൽ തന്നെ പല കാര്യങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ പുട്ട് കുഴയ്ക്കുക അല്ലെങ്കിൽ ചമ്മന്തി അരയ്ക്കുക അങ്ങനെയുള്ളതിനൊക്കെ ഉപയോഗിക്കാം. അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കുട്ടികളോ ഗർഭിണികളോ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവർക്കൊക്കെ കുടിക്കാൻ ഉപയോഗിക്കാം. അതിൽ വേണ്ടപ്പെട്ടതായ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, അതിനെ പാഴാക്കി കളയരുത്. നന്ദി, നമസ്കാരം.